യൂട്യൂബിൽ വീഡിയോ കാണുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്നത്. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയ ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നത് സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ കൃത്യമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആർക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കുകയില്ല. ഇത് ഈ ചാനലിന് മാത്രമല്ല, ഏത് ചാനലാണോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നത് സെലക്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ടൈപ്പിസ്റ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. ടൈപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങൾ നിങ്ങളെല്ലാം പഠിച്ച ഭാഗമാണ്. അപ്പോൾ അതെന്നെല്ലാം ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി, ഓർമ്മയിൽ വരുത്താൻ വേണ്ടി കുറച്ച് മലയാളത്തിൽ ചോദ്യോത്തരങ്ങൾ നോക്കാം. MS Word 2007 ഞാൻ ഇട്ടിരിക്കുന്നത്. PSC ചോദിക്കുന്ന ചോദ്യങ്ങൾ 2007 എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞാൽ മാത്രമേ അത് വെച്ച് ഉത്തരം എഴുതാൻ പാടുള്ളൂ. ഇപ്പൊ നോട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, സമയമില്ലാതുകൊണ്ട് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നോക്കാം. ആദ്യം, ടൈപ്പ് റൈറ്റർ എന്നാൽ എന്ത്? അച്ചടി പോലെ അക്ഷരങ്ങൾ കിട്ടുന്നതും പേനയ്ക്ക് പകരം ഉപയോഗിക്കുന്നതുമായ ഒരു യന്ത്രമാണ് ടൈപ്പ് റൈറ്റർ അഥവാ അച്ചെഴുത്ത് യന്ത്രം. അച്ചടി പോലെ അക്ഷരങ്ങൾ കിട്ടുന്നതും പേനയ്ക്ക് പകരം ഉപയോഗിക്കുന്നതുമായ ഒരു യന്ത്രമാണ് ടൈപ്പ് റൈറ്റർ അഥവാ അച്ചെഴുത്ത് യന്ത്രം. ഇത് ആര് എപ്പോൾ കണ്ടുപിടിച്ചു? 1714 വില്യം മിൽ കണ്ടുപിടിച്ചു. ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത് 1714 വില്യം മിൽ ആണ്. 1714 വില്യം മിൽ ആണ്. എത്ര തരം മെഷീനുകളുണ്ട്? അവ ഏതെല്ലാം? 4 തരം മെഷീനുകളാണുള്ളത്. അവ ഫുൾസ്കേപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ് എന്നിവയാണ്. ഫുൾസ്കേപ്പിന് 80 മുതൽ 85 ഡിഗ്രി വരെ നീളവും ഇപ്പോൾ പുറത്തിറങ്ങുന്നവയ്ക്ക് 100 ഡിഗ്രി നീളവും ഉണ്ട്. ബ്രീഫിന് 120 ഡിഗ്രി നീളവും പോളിസിക്ക് 180 ഡിഗ്രി നീളവും മാനിഫെസ്റ്റിന് 240 ഡിഗ്രി നീളവും ഉണ്ടായിരിക്കും. 4 തരത്തിലാണ് മെഷീനുള്ളത്. അവ ഫുൾസ്കേപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ് എന്നിവയാണ്. ഫുൾസ്കേപ്പിന് 80 മുതൽ 85 ഡിഗ്രി വരെ നീളവും എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങുന്നവയ്ക്ക് 100 ഡിഗ്രി നീളവും ഉണ്ട്. ബ്രീഫിന് 120 ഡിഗ്രി നീളവും പോളിസിക്ക് 180 ഡിഗ്രി നീളവും മാനിഫെസ്റ്റിന് 240 ഡിഗ്രി നീളവും ഉണ്ടായിരിക്കും. മെഷീനിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതെല്ലാം? മെയിൻ സ്പ്രിങ്, കാരേജ്, റിബണും അതിന്റെ ചലനങ്ങളും, ടൈപ്പ് ബാസ്ക്കറ്റും ടൈപ്പ് ബാറും, കീബോർഡും കീകളും. ഇതെല്ലാമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. മെയിൻ സ്പ്രിങ്, കാരേജ്, റിബണും അതിന്റെ ചലനങ്ങളും, ടൈപ്പ് ബാസ്ക്കറ്റും ടൈപ്പ് ബാറും, കീബോർഡും കീകളും. ടൈപ്പ് റൈറ്റിംഗിൽ അലൈൻമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ അക്ഷരങ്ങളും ശരിയായി തുല്യ സ്പേസ് അകലത്തിൽ കിട്ടുന്നതിന് അലൈൻമെന്റ് എന്ന് പറയുന്നു. എല്ലാ അക്ഷരങ്ങളും ശരിയായി തുല്യ സ്പേസ് അകലത്തിൽ കിട്ടുന്നതിനാണ് അലൈൻമെന്റ് എന്ന് പറയുന്നത്. ബെഡ് അലൈൻമെന്റ് ഉണ്ടാകുന്ന എന്തുകൊണ്ട്? മെഷീനിലുള്ള കുഴപ്പങ്ങൾ കൊണ്ടോ ടൈപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടായാലോ ബെഡ് അലൈൻമെന്റ് ഉണ്ടാകുന്നു. മെഷീനിലുള്ള കുഴപ്പങ്ങൾ കൊണ്ടോ ടൈപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടായാലോ ബെഡ് അലൈൻമെന്റ് ഉണ്ടാകുന്നു. ഹോം കീ എന്നാൽ എന്ത്? അടിസ്ഥാനമായി ആദ്യം തുടങ്ങുന്നത് ഏത് കീയിലാണോ അവയെ ഹോം കീകൾ എന്ന് പറയുന്നു. അടിസ്ഥാനമായി ആദ്യം തുടങ്ങുന്നത് ഏത് കീയിലാണോ അവയാണ് ഹോം കീകൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഹോം കീകൾ എന്ന് പറയുന്നത്? ഹോം കീകളിൽ വെക്കുന്ന വിരലുകൾ ഏത് കീകളിൽ ചെന്നാലും തിരികെ അവിടെ തന്നെ വന്നെത്തുന്നു. അതുകൊണ്ടാണ് ഇവയെ ഹോം കീകൾ എന്ന് പറയുന്നത്. ഹോം കീകളിൽ വെക്കുന്ന വിരലുകൾ ഏത് കീകളിൽ ചെന്നാലും തിരികെ അവിടെ തന്നെ ചെന്നെത്തുന്നു. അതുകൊണ്ടാണ് ഇവയെ ഹോം കീകൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് കാരേജ് ഇടത്തോട്ട് പോകുന്നത്? മെഷീന്റെ ഇടതുഭാഗത്ത് ഉറപ്പിച്ചിരിക്കുന്ന മെയിൻ സ്പ്രിങ്ങിന്റെ ശക്തി കൊണ്ട് കാരേജ് ഇടത്തേക്ക് പോകുന്നു. മെഷീന്റെ ഇടതുഭാഗത്ത് ഉറപ്പിച്ചിരിക്കുന്ന മെയിൻ സ്പ്രിങ്ങിന്റെ ശക്തി കൊണ്ട് കാരേജ് ഇടത്തേക്ക് പോകുന്നു. ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിന് എത്ര പൗണ്ട് കാരേജ് ടെൻഷൻ ഉണ്ടായിരിക്കും? 1.25 മുതൽ 1.25 പൗണ്ട് വരെ കാരേജ് ടെൻഷൻ ഉണ്ടായിരിക്കും. ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിന് 1.25 മുതൽ 1.25 പൗണ്ട് വരെ കാരേജ് ടെൻഷൻ ഉണ്ടായിരിക്കും. ടൈപ്പ് ചെയ്യുമ്പോൾ മെയിൻ സ്പ്രിംഗ് സ്റ്റാപ്പ് പൊട്ടിപ്പോയാൽ എന്ത് സംഭവിക്കും? ടൈപ്പ് ചെയ്യുമ്പോൾ കാരേജ് ചലിക്കുന്നില്ല. ടൈപ്പ് ചെയ്യുമ്പോൾ മെയിൻ സ്പ്രിംഗ് സ്റ്റാപ്പ് പൊട്ടിപ്പോയാൽ കാരേജ് ചലിക്കില്ല. സ്പേസ് ബാർ 2 പ്രാവശ്യം തട്ടുന്നത് ഏതെല്ലാം ചിഹ്നങ്ങൾ കഴിഞ്ഞാണ്? ഫുൾ സ്റ്റോപ്പ്, കോളൻ, ചോദ്യചിഹ്നം, അതിശയ ചിഹ്നം ഇവ കഴിഞ്ഞാൽ 2 പ്രാവശ്യം സ്പേസ് ബാർ തട്ടും. ഫുൾ സ്റ്റോപ്പ്, കോളൻ, ചോദ്യചിഹ്നം, അതിശയ ചിഹ്നം ഇവ കഴിഞ്ഞാൽ
2 സ്പേസ് ആവശ്യമാണ്. ലൈൻ ലോക്കിംഗ് ആക്ഷൻ എന്നത് ലൈൻ ലോക്കിംഗ് ആക്ഷൻ ഒരു ലൈൻ അവസാനിക്കുമ്പോൾ ടൈപ്പ് ബാറുകൾ സിലിണ്ടറിൽ ചെന്നടിക്കാതിരിക്കുന്ന സ്ഥിതിക്കാണ് ലൈൻ ലോക്കിംഗ് ആക്ഷൻ എന്ന് പറയുന്നത്. ഒരു ലൈൻ അവസാനിക്കുമ്പോൾ ടൈപ്പ് ബാറുകൾ സിലിണ്ടറിൽ ചെന്നടിക്കാതെ ഇരിക്കുന്ന സ്ഥിതിക്കാണ് ലൈൻ ലോക്കിംഗ് എന്ന് പറയുന്നത്. ക്യാരേജിനെ ഏതെല്ലാം വിധത്തിൽ ഇടത്തേക്ക് കൊണ്ടുപോകാം? സ്പേസ് ബാർ തട്ടിയും കീ ലിവർ താഴ്ത്തിയും ടാബുലേറ്റർ കീ ഉൾപ്പെടെ ക്യാരേജ് റിലീസ് ലിവറുകൾ അമർത്തിയും ക്യാരേജിനെ ഇടത്തേക്ക് കൊണ്ടുപോകാം. സ്പേസ് ബാർ തട്ടിയും കീ ലിവർ താഴ്ത്തിയും ടാബുലേറ്റർ കീകൾ ഉൾപ്പെടെ ക്യാരേജ് റിലീസ് ലിവറുകൾ അമർത്തിയും ക്യാരേജിനെ ഇടത്തേക്ക് കൊണ്ടുപോകാം. ക്യാരേജിനെ ഏതെല്ലാം വിധത്തിൽ വലത്തോട്ട് കൊണ്ടുപോകാം? ബാക്ക് സ്പേസർ അമർത്തിയും ലൈൻ സ്പേസ് റിലീസ് ലിവർ കൊണ്ടും തമ്പ് വീൽ അഥവാ സിലിണ്ടർ നോബുകളിൽ പിടിച്ചു വലിച്ചും ക്യാരേജ് റിലീസ് ലിവർ അമർത്തിയും ക്യാരേജിനെ വലത്തേക്ക് കൊണ്ടുപോകാം. ബാക്ക് സ്പേസർ അമർത്തിയും ലൈൻ സ്പേസ് റിലീസ് ലിവർ കൊണ്ടും തമ്പ് വീലിൽ അതായത് സിലിണ്ടർ നോബുകളിൽ പിടിച്ചു വലിച്ചും ക്യാരേജ് റിലീസ് ലിവർ അമർത്തിയും ക്യാരേജിനെ വലത്തേക്ക് കൊണ്ടുവരാം. ഒരു ഷിഫ്റ്റ് കീക്ക് പകരം 2 ഷിഫ്റ്റ് കീകൾ എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? 2 കൈകൊണ്ടും ടൈപ്പ് ചെയ്യാനാണ് 2 ഷിഫ്റ്റ് കീകൾ കൊടുത്തിരിക്കുന്നത്. 2 കൈകൊണ്ടും ടൈപ്പ് ചെയ്യാനാണ് 2 ഷിഫ്റ്റ് കീകൾ കൊടുത്തിരിക്കുന്നത്. ക്യാരേജ് ചിലപ്പോൾ പതുക്കെ നീങ്ങുന്നു. എന്തുകൊണ്ട്? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറയുന്നതുകൊണ്ടും ഓയിൽ ഇടുന്നതും ക്ലീൻ ചെയ്യുന്നതും യഥാസമയങ്ങളിലല്ലാത്ത വരുന്നതുകൊണ്ടും ഓട്ടോമാറ്റിക് റിബൺ റിവേഴ്സ് സിസ്റ്റം ഇല്ലാതെ വരുന്നതിനാലും ഇങ്ങനെ സംഭവിക്കാം. ക്യാരേജ് ചിലപ്പോൾ പതുക്കെ നീങ്ങാൻ കാരണം മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറയുന്നതുകൊണ്ടും ഓയിൽ ഇടുന്നതും ക്ലീൻ ചെയ്യുന്നതും യഥാസമയങ്ങളിലല്ലാതെ വരുന്നതുകൊണ്ടും ഓട്ടോമാറ്റിക് റിബൺ റിവേഴ്സ് സിസ്റ്റം ഇല്ലാതെ വരുന്നതിനാലും ഇങ്ങനെ സംഭവിക്കും. സിലിണ്ടർ ചതുരത്തിലല്ലാതെ വൃത്തത്തിലാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട്? ഒരു കീയിൽ 2 ടൈപ്പുകൾ ഉണ്ട്. സിലിണ്ടർ ചതുരത്തിലായിരുന്നാൽ ഒരു പ്രാവശ്യം അടിക്കുമ്പോൾ തന്നെ 2 അക്ഷരങ്ങളും ഒന്നിച്ചു പതിയും. എന്നതിനല്ല പേപ്പർ ചുറ്റി വരുന്നതും പ്രയാസമാണ്. അതുകൊണ്ടാണ് സിലിണ്ടർ റൗണ്ട് ആകൃതിയിൽ വൃത്താകൃതിയിൽ കൊടുത്തിരിക്കുന്നത്. ബൈക്രം കളർ റിബൺ ഇട്ട് അടിക്കുമ്പോൾ റിബൺ ത്രോ ശരിയല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഓരോ അക്ഷരത്തിനും 2 നിറങ്ങൾ കാണും. ഇതിനെ ബ്ലെൻഡിംഗ് എന്ന് പറയുന്നു. ബൈക്രൈം കളർ റിബൺ ഇട്ട് അടിക്കുമ്പോൾ റിബൺ ത്രോ ശരിയല്ലെങ്കിൽ ഓരോ അക്ഷരത്തിലും 2 നിറങ്ങൾ കാണും. ഇതിനെ ബ്ലെൻഡിംഗ് എന്നു പേരിൽ പറയും. മെയിൻ സ്പ്രിംഗ് ക്യാരേജുമായി എങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുന്നു? ഡ്രാബാൻഡ് ഫ്ലെക്സിബിൾ മെയിൻ സ്പ്രിംഗ് സ്ട്രാപ്പ് ടെൻഷൻ സ്ട്രാപ്പ് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഡ്രൈ ബാൻഡ് അഥവാ ഫ്ലെക്സിബിൾ മെയിൻ സ്പ്രിംഗ് സ്ട്രാപ്പ് അല്ലെങ്കിൽ ടെൻഷൻ സ്ട്രാപ്പ് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കൂട്ടുന്നതും കുറയ്ക്കുന്നതും എങ്ങനെ? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ റാച്ചറ്റ് ഗ്രിപ്പിനെ വലത്തോട്ട് കറക്കുക. അപ്പോൾ ടെൻഷൻ കൂടും. ഇടത്തോട്ടായാൽ ടെൻഷൻ കുറയും. കൂട്ടുന്നതും കുറയ്ക്കുന്നതിന് മുമ്പ് ആക്സിലിന് താഴെ ഇരിക്കുന്ന സ്ക്രൂ ഇളക്കണം. കുറയ്ക്കുമ്പോൾ മെയിൻ സ്പ്രിംഗ് പാൾ റാച്ചറ്റ് വീലിൽ നിന്നും ഉയർത്തി വെക്കണം. ഒരു വാക്ക് ടൈപ്പ് ചെയ്തപ്പോൾ അതിനിടയ്ക്ക് ഒരു അക്ഷരം പതിഞ്ഞില്ലെന്നിരിക്കട്ടെ. പേപ്പർ മെഷീനിൽ നിന്നും എടുത്തതിന് ശേഷമാണ് കണ്ടതെങ്കിൽ വീണ്ടും സിലിണ്ടറിൽ ചുറ്റി ശരിയായി ആ അക്ഷരം അടിക്കുന്നതെങ്ങനെ? പേപ്പർ സിലിണ്ടറിൽ ചുറ്റിയിട്ട് സിലിണ്ടർ സ്കെയിലിന്റെയും വേരിയബിൾ ലൈൻ സ്പേസിന്റെയും സഹായത്താൽ ശരിയായി അക്ഷരമടിക്കാം. ഗൈഡ് കീകൾ ഏതെല്ലാം? ഹോം കീകളിൽ ഇടത് കൈയിലെ ചെറുവിരലും വലത് കൈയിലെ ചെറുവിരലും വെക്കുന്ന കീകളാണ് ഗൈഡ് കീകൾ. എയും സെമിക്കോളനുമാണ് ഗൈഡ് കീകൾ. ഹോം കീകളിൽ ഇടത് കൈയിലെ ചെറുവിരലും വലത് കൈയിലെ ചെറുവിരലും വെക്കുന്ന കീകളാണ് ഗൈഡ് കീകൾ. മാർജിനൽ സ്റ്റോപ്പ് നീക്കാതെ മാർജിനൽ നോട്ട് എങ്ങനെ അടിക്കാം? മാർജിനൽ റിലീസ് ബട്ടൺ അമർത്തി ടൈപ്പ് ചെയ്യാം. മാർജിനൽ സ്റ്റോപ്പ് നീക്കാതെ മാർജിനൽ നോട്ട് അടിക്കാൻ വേണ്ടി മാർജിനൽ റിലീസ് ബട്ടൺ അമർത്തി ടൈപ്പ് ചെയ്താൽ മതി. ഒരു ടൈപ്പ് റൈറ്റർ ഒരു ഡോഗിൽ മാത്രം പ്രവർത്തിക്കുമോ? പ്രവർത്തിക്കും, പക്ഷേ 2 എസ്കേപ്പ് ആൻഡ് വീലുകൾ ആവശ്യമാണ്. ഒരു ടൈപ്പ് റൈറ്റർ ഒരു ഡോഗിൽ മാത്രം പ്രവർത്തിക്കും, പക്ഷേ 2 എസ്കേപ്പ് ആൻഡ് വീലുകൾ ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴുണ്ടാക്കുന്ന ടൈപ്പ് റൈറ്ററുകളിൽ 2 എസ്കേപ്പ് ആൻഡ് വീലുകൾ വെക്കാത്തത്? അതത്ര സൗകര്യപ്രദമല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴുണ്ടാക്കുന്ന ടൈപ്പ് റൈറ്ററുകളിൽ 2 എസ്കേപ്പ് ആൻഡ് വീലുകൾ വെക്കാത്തത്. ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ റിബണിൽ പലയിടത്തും ദ്വാരങ്ങൾ വീഴുന്നു. എന്തുകൊണ്ട്? റിബണിന് ചലനം ഇല്ലാതെ വരുമ്പോൾ എപ്പോഴും ഒരിടത്ത് തന്നെ അടി വീഴുന്നതുകൊണ്ട് ദ്വാരം വീഴുന്നു.
അക്ഷരങ്ങളിൽ ചിലപ്പോൾ മുഴുവനും റിബണിന്റെ മഷി കിട്ടുകയില്ല. കാരണം എന്ത്? അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് ശരിക്കും ഇല്ലാതെ വന്നാലോ, സിലിണ്ടറിന്റെ സ്ഥാനം മാറിയിരുന്നാലോ, റിബണിന്റെ മുകൾ ഭാഗമോ കീഴ്ഭാഗമോ മടങ്ങിയിരുന്നാലോ അക്ഷരങ്ങൾക്ക് ശരിക്ക് റിബണിന്റെ മഷി കിട്ടുകയില്ല. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് ശരിക്കും ഇല്ലാതെ വന്നാലോ, സിലിണ്ടറിന്റെ സ്ഥാനം മാറിയിരുന്നാലോ, റിബണിന്റെ മുകൾ ഭാഗമോ കീഴ്ഭാഗമോ മടങ്ങിയിരുന്നാലോ അക്ഷരങ്ങൾക്ക് ശരിക്കും റിബണിന്റെ മഷി കിട്ടുകയില്ല. ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പറിന്റെ അടിയറ്റം വരെ അടിക്കാനും പേപ്പർ ഇളകാതിരിക്കാനും സഹായിക്കുന്ന മെഷീന്റെ ഭാഗങ്ങൾ ഏവ? ഫീൽഡ് റോളും പേപ്പർ ബെയിലും സഹായിക്കുന്നു. ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പറിന്റെ അടിയറ്റം വരെ അടിക്കാനും പേപ്പർ ഇളകാതിരിക്കാനും സഹായിക്കുന്ന മെഷീന്റെ ഭാഗങ്ങളാണ് ഫീൽഡ് റോളും പേപ്പർ ബെയിലും. ലൂസ് ഡോഗ് സ്പ്രിങ്ങിന്റെ ഉപയോഗം എന്ത്? കാരേജിനെ ഇടത്തോട്ട് കൊണ്ടുപോകുന്നതിന് എസ്കേമെന്റ് വീലിലെ ഒരു പല്ലിൽ പിടിച്ചിട്ട് ചാടി ചാടി അടുത്തുള്ള പല്ലിൽ പിടിക്കുന്നതും ആ ഡോഗിന്റെ ചലനത്തിനും വേണ്ടിയാണ് ലൂസ് ഡോഗ് സ്പ്രിങ് വെച്ചിരിക്കുന്നത്. ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പറിന്റെ അടിഭാഗം എത്തിയോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുന്ന എങ്ങനെ? ഏതുവരെ എത്തുമ്പോൾ ടൈപ്പിംഗ് നിർത്തണമെന്ന് നേരത്തെ തന്നെ ഒരു അടയാളം ഇടണം. അപ്പോൾ ആ അടയാളം എത്തുമ്പോൾ മനസ്സിലാക്കാം. അല്ലെങ്കിൽ പേപ്പർ കാണത്തക്ക വിധത്തിൽ മടക്കി വെക്കണം. മാത്രമല്ല അവസാനം എത്തുമ്പോൾ ഒരു പ്രത്യേകതരം ശബ്ദം ഉണ്ടാകും. ടൈപ്പ് ചെയ്യുന്ന ആളിനുണ്ടാകുന്ന ചില ദുശീലങ്ങൾ ഏവ? കീബോർഡിലും ടൈപ്പ് ചെയ്യുമ്പോൾ സിലിണ്ടറിൽ ഇരിക്കുന്ന പേപ്പറിൽ നോക്കുക. ലൈൻ സ്പേസ് ലിവർ ഉപയോഗിക്കാതെ 2 കൈകൊണ്ടും തമ്പുവിലിൽ പിടിച്ചു നീക്കുകയും കറക്കുകയും ചെയ്യുക. ബാക്ക് സ്പേസർ കൂടെ കൂടെ ഉപയോഗിക്കുക. ഇതെല്ലാം ടൈപ്പ് ചെയ്യുന്ന ആളിനുണ്ടാകുന്ന ചില ദുശീലങ്ങളാണ്. ഒരക്ഷരത്തിന് മുകളിലും വളരെ സ്ഥലം വിട്ടും ചിലപ്പോൾ അക്ഷരങ്ങൾ വീഴാറുണ്ട്. കാരണം എന്ത്? ടൈപ്പ് ബാർ വളഞ്ഞിരുന്നാലും ടൈപ്പ് ചെയ്യുന്ന സ്പർശന രീതി ഒന്നുപോലെ അല്ലാതിരുന്നാലും ടൈപ്പ് ഗൈഡ് വലുതായിരുന്നാലും ആവശ്യാനുസരണം ക്ലീനിങ്ങും ഓയിലിങ്ങും ഇല്ലാതിരുന്നാലും ക്യാരി ടെൻഷൻ കുറഞ്ഞാലും ഇങ്ങനെ ഉണ്ടാകും. ഡെഡ് കീകൾ എന്നാൽ എന്ത്? ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യുമ്പോൾ കാരേജ് ചലിക്കാത്തതും അക്ഷരങ്ങൾ പതിയാത്തതുമായ കീകൾ ഉണ്ട്. ഇവയെ ഡെഡ് കീകൾ എന്ന് പറയുന്നു. ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യുമ്പോൾ കാരേജ് ചലിക്കാത്തതും അക്ഷരങ്ങൾ പതിയാത്തതുമായ കീകൾ ഉണ്ട്. ഇവയെ ഡെഡ് കീകൾ എന്ന് പറയുന്നു. ഡോഗ് ബ്ലോക്ക് എടുത്തു മാറ്റിയാൽ എന്തുണ്ടാകും? കാരേജ് ഇടത്തോട്ട് വേഗത്തിൽ പോയി നിൽക്കും. ഡോഗ് ബ്ലോക്ക് എടുത്തു മാറ്റിയാൽ കാരേജ് ഇടത്തോട്ട് വേഗത്തിൽ പോയി നിൽക്കും. റിബൺ ഇല്ലാതെ ഒരു മെഷീനിൽ വെച്ച് 2 നല്ല കോപ്പികൾ ടൈപ്പ് ചെയ്തെടുക്കുന്ന എങ്ങനെ? കാർബൺ ഉപയോഗിച്ചെടുക്കാം. എന്നാൽ അസൽ പ്രതി ലഭിക്കുകയില്ല. മെയിൻ സ്പ്രിങ്ങിന്റെ ഉപയോഗം എന്ത്? മെഷീന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മെയിൻ സ്പ്രിങ് ആവശ്യമാണ്. മെയിൻ സ്പ്രിങ് മെഷീന്റെ ഇടതുഭാഗത്ത് വെച്ചിരിക്കുന്നത് എന്തിന്? എഴുതുന്നത് ഇടത്തുനിന്ന് വലത്തോട്ടാണ്. മെയിൻ സ്പ്രിങ് ഇടതുഭാഗത്ത് വെച്ചാൽ എഴുതുന്ന രീതിയിൽ കാരേജിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഓവർലാപ്പിംഗ് എന്നാൽ എന്ത്? ഒരക്ഷരത്തിന് പുറത്ത് വേറൊന്ന് പതിയുന്നതിനെ ഓവർലാപ്പിംഗ് എന്ന് പറയുന്നു. ഡിഗ്രികൾ, ഫോർമുലകൾ ഇവ എങ്ങനെ അടിക്കാം? വേരിയബിൾ ലൈൻ സ്പേസ് ഉപയോഗിച്ച് അടിക്കാം. അര സ്പേസ് ഉള്ള മെഷീനിൽ വേരിയബിൾ ലൈൻ സ്പേസിന്റെ സഹായമില്ലാതെയും അടിക്കാം. അപ്പോൾ ഡിഗ്രികൾ, ഫോർമുലകൾ ഇവ അടിക്കാൻ വേണ്ടി വേരിയബിൾ ലൈൻ സ്പേസർ ഉപയോഗിച്ച് അടിക്കാം. അര സ്പേസ് ഉള്ള മെഷീനിൽ വേരിയബിൾ ലൈൻ സ്പേസിന്റെ സഹായമില്ലാതെയും അടിക്കാം. ഇടതു മാർജിനൽ സൈഡ് ഗൈഡ് അഥവാ പേപ്പർ സൈഡ് ഗൈഡ് എങ്ങനെ സഹായകരമാണ്? ഒരു ഷീറ്റിൽ ആവശ്യമായ മാർജിൻ ശരിയാക്കി വെച്ചിരുന്നാൽ അതേ മാർജിൻ വേണമെങ്കിൽ വീണ്ടും മാർജിൻ സ്റ്റോപ്പുകൾ നീക്കാതെ ഇതിന്റെ സഹായത്താൽ തുടർച്ചയായി എടുക്കാം. പേപ്പർ ബെയിലിലെ സ്കെയിൽ എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു? കാരേജിന്റെ സ്ഥാനം കുറിച്ച് തെറ്റുകൾ തിരുത്താനും വിട്ടുപോയ അക്ഷരങ്ങൾ അടിക്കാനും സ്റ്റേറ്റ്മെന്റുകൾ അടിക്കാനും ഉപയോഗിക്കുന്നു. വേരിയബിൾ ലൈൻ സ്പേസറിന്റെ ഉപയോഗങ്ങൾ ഏവ? ഡിഗ്രികൾ, ഫോർമുലകൾ അടിക്കാം. വരയിട്ട പേപ്പറിൽ അടിക്കാം. തെറ്റുകൾ തിരുത്താനും പേപ്പർ വീണ്ടും വെച്ച് വിട്ടുപോയ അക്ഷരങ്ങൾ അടിക്കാനും സാധിക്കുന്നു. വേരിയബിൾ ലൈൻ സ്പേസിന്റെ ഉപയോഗങ്ങൾ: ഡിഗ്രികളും ഫോർമുലകളും അടിക്കാം. വരയിട്ട പേപ്പറിൽ അടിക്കാം. തെറ്റുകൾ തിരുത്താനും പേപ്പർ വീണ്ടും വെച്ച് വിട്ടുപോയ അക്ഷരങ്ങൾ അടിക്കാനും സാധിക്കുന്നു. ബാക്ക് സ്പേസർ എന്തിനു വെച്ചിരിക്കുന്നു? കാരേജിനെ വലത്തോട്ട് നീക്കി തെറ്റുകൾ തിരുത്താനും വിട്ടുപോയ അക്ഷരങ്ങൾ പേപ്പർ വെച്ച് ബാക്ക് സ്പേസർ അമർത്തിപ്പിച്ച് അടിക്കാനും ഉപയോഗിക്കുന്നു. സെറ്റ് ടാബുലേറ്റർ ഉള്ളതുകൊണ്ട് എന്തു ഗുണം? ടാബുലേറ്റർ സെറ്റ് ബട്ടൺ അമർത്തി സ്റ്റേറ്റ്മെന്റുകളും മറ്റും അടിക്കാം. ലൈൻ സ്പേസ് ലിവറിന്റെ ഉപയോഗങ്ങളേവ? സിലിണ്ടറിനെ കറക്കി പുതിയ വരി ഉണ്ടാക്കുകയും കാരേജിനെ വലത്തോട്ട് നീക്കുകയും ചെയ്യുന്നു. സിലിണ്ടറിനെ കറക്കി പുതിയ വരി ഉണ്ടാക്കുകയും കാരേജിനെ വലത്തോട്ട് നീക്കുകയും ചെയ്യുന്നത്
ലൈൻ സ്പേസ് ലിവറാണ്. സിലിണ്ടർ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്തെല്ലാം ദോഷങ്ങൾ ഉണ്ടാകുമായിരുന്നു? ടൈപ്പ് ചെയ്യുമ്പോൾ ശബ്ദം കൂടുതൽ ഉണ്ടാകുകയും ടൈപ്പുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല അക്ഷരങ്ങൾ ശരിക്ക് കിട്ടുകയും ചെയ്യുകയില്ല. റിതം എന്നാൽ എന്ത്? ഒരേ ക്രമത്തിൽ വിരലുകൾ അമർത്തി പാട്ടിന്റെ താളം പോലെ കേൾക്കാൻ ഇമ്പം തോന്നുന്ന ടൈപ്പിങ്ങിനെ റിതം എന്ന് പറയുന്നു. ഒരേ താളത്തിൽ ഒരേ ക്രമത്തിൽ വിരലുകൾ അമർത്തി പാട്ടിന്റെ താളം പോലെ കേൾക്കാൻ ഇമ്പം തോന്നിക്കുന്ന ടൈപ്പിങ്ങിനെ റിതം എന്ന് പറയുന്നു. ക്യാരേജിനെ കൈകൊണ്ട് തള്ളി വലത്തോട്ട് കൊണ്ടുവരാം, എന്നാൽ ഇതുപോലെ ഇടത്തേക്ക് നീക്കുവാൻ സാധിക്കുന്നില്ല. കാരണം എന്ത്? സൈക്കിളിലേതുപോലെ ഫ്രീ വീൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇതിനുമുള്ളത്. സൈക്കിളിലുള്ളതുപോലെ ഫ്രീ വീൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് ക്യാരേജിനും ഉള്ളത്. അതുകൊണ്ടാണ് വലത്തോട്ട് തള്ളി നിൽക്കുന്ന പോലെ ഇടത്തേക്ക് തള്ളി നീക്കാൻ സാധിക്കാത്തത്. എസ്കേപ്പ് മെക്കാനിസവുമായി സ്പേസ് ബാർ എങ്ങനെ യോജിപ്പിച്ചിരിക്കുന്നു? സ്പേസ് ബാറിൽ നിന്നും നേരിട്ട് ഡോട്ട് ബ്ലോക്കിൽ ഒരു കമ്പി വഴി യോജിപ്പിച്ചിരിക്കുന്നു. മലയാളം ടൈപ്പ്റൈറ്ററുകൾ എത്ര കീബോർഡുകൾ നിലവിലുണ്ട്? അവ ഏതെല്ലാം? പഴയ ലിപിയിൽ 3 തരത്തിലുള്ള കീബോർഡുകളുണ്ട്. റോയൽ, റെമിംഗ്ടൺ ട്രാൻഡ്, ഹാൽഡ എന്നിവ കൂടാതെ പരിഷ്കരിച്ച ലിപിയിലുള്ളതും ചേർത്ത 4 വിധത്തിലുള്ള കീബോർഡുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പരിഷ്കരിച്ച ലിപിയിലുള്ള പുതിയ ടൈപ്പ്റൈറ്റർ മാത്രമേ നിലവിലുള്ളൂ. ടൈപ്പ് ബാറുകൾ സെഗ്മെന്റിൽ അർദ്ധവൃത്താകൃതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നു. കാരണം എന്ത്? ഒരു ബിന്ദുവിൽ മാത്രം വന്ന അക്ഷരങ്ങൾ പതിയാൻ വേണ്ടിയാണ് അർദ്ധവൃത്താകൃതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ക്യാരേജ് വലത്തോട്ടും ഇടത്തോട്ടും നീക്കിയാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ഉണ്ടാകുമോ? എങ്കിൽ അത് ഏതെല്ലാം വിധത്തിൽ? ഇടത്തോട്ട് ക്യാരക്ടർ കീകൾ അമർത്തിയാലും സ്പേസ് ബാർ തട്ടിയാലും വലത്തോട്ട് സ്പേസ് ബാർ കീ അമർത്തിയാലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ഉണ്ടാകും. ടാബുലേറ്റർ ഇല്ലെങ്കിൽ എന്ത്? സ്റ്റേറ്റ്മെന്റ് മറ്റും ടൈപ്പ് ചെയ്യുമ്പോൾ തട്ടി സമയം നഷ്ടമാകും. മലയാളം ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ച ആര്? ശ്രീമാൻ NS പണ്ടാല. VS പണ്ടാല എന്നൊക്കെ ചോദിച്ചിട്ട് പറയും, പക്ഷെ NS പണ്ടാലയാണ്. NS പണ്ടാല മലയാളം ടൈപ്പ്റൈറ്റർ കണ്ടുപിടിച്ച് NS പണ്ടാലയാണ്. ആദ്യമായി മലയാളം ടൈപ്പ്റൈറ്റർ നിർമ്മിച്ചത് ഏത് മെഷീനിൽ എപ്പോൾ? 1934 റോയൽ മെഷീനിൽ ആദ്യമായി മലയാളം ടൈപ്പ്റൈറ്റർ നിർമ്മിച്ചു. 1934 റോയൽ മെഷീനിൽ ആദ്യമായി മലയാളം ടൈപ്പ്റൈറ്റർ നിർമ്മിച്ചു. ഒരു കീ അമർത്തുമ്പോൾ എത്ര അക്ഷര സ്പേസ് നീങ്ങും? അര അക്ഷര സ്പേസ്. അര അക്ഷര സ്പേസ് ആണ് ഒരു കീ അമർത്തുമ്പോൾ നീങ്ങുന്ന അക്ഷര സ്പേസ്. മെയിൻ സ്പ്രിംഗ് സ്ട്രാപ്പ് ഇല്ലാതിരുന്നാൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കുമോ? എങ്കിൽ എങ്ങനെ സാധിക്കും? ഒരാൾ തമ്പുയിൽ പിടിച്ച് ക്യാരേജിനെ ഇടത്തോട്ട് വലിച്ച് ക്യാരേജിന് ടെൻഷൻ കൊടുക്കുക. മെഷീനെ ഇടത്തേക്ക് ചലിച്ചു വെച്ചിരുന്നാലും മതി. ക്യാരേജ് റാക്ക് പീനിയൽ വീലിന് മുകളിൽ കൂടി പ്രവർത്തിക്കുന്നു. ക്യാരേജ് റാക്ക് പീനിയൻ വീലിന് മുകളിൽ കൂടി പ്രവർത്തിക്കുന്നു. പീനിയൻ വീൽ കറങ്ങുമ്പോൾ എസ്കേപ്മെന്റ് വീലും കറങ്ങുന്നു. പീനിയൻ വീൽ കറങ്ങുമ്പോൾ എസ്കേപ്മെന്റ് വീലും കറങ്ങുന്നു. തുടർച്ചയായി വേരിയബിൾ ലൈൻ സ്പേസ് ആക്ഷൻ ഉണ്ടാകുന്നതിന് സിലിണ്ടർ റാച്ചറ്റ് ഡിസ് എൻഗേജിംഗ് ലിവർ ഉപയോഗിക്കുന്നു. തുടർച്ചയായി വേരിയബിൾ ലൈൻ സ്പേസ് ആക്ഷൻ ഉണ്ടാകുന്നതിന് സിലിണ്ടർ റാച്ചറ്റ് ഡിസ് എൻഗേജിംഗ് ലിവർ ഉപയോഗിക്കുന്നു. ടാബുലേറ്റർ സെറ്റുകളെ മുഴുവൻ റിലീസ് ചെയ്ത് കിട്ടുന്നതിന് ടാബുലേറ്റർ റിലീസ് ലിവർ ഉപയോഗിക്കുന്നു. ടാബുലേറ്റർ സെറ്റുകളെ മുഴുവൻ റിലീസ് ചെയ്ത് കിട്ടുന്നതിന് ടാബുലേറ്റർ റിലീസ് ലിവർ ഉപയോഗിക്കുന്നു. ടൈപ്പ് ബാറുകളെ സെഗ്മെന്റിൽ സെമി സർക്കുലർ റാഡ് അല്ലെങ്കിൽ ഫൽക്രം വയർ കൊണ്ട് കൊരുത്തിട്ടിരിക്കുന്നു. ടൈപ്പ് ബാറുകളെ സെഗ്മെന്റിൽ സെമി സർക്കുലർ റാഡ് അല്ലെങ്കിൽ ഫൽക്രം വയർ ഉപയോഗിച്ച് കൊരുത്തിട്ടിരിക്കുന്നു. ലൈൻ സ്പേസ് അഡ്ജസ്റ്ററിന്റെ സാധാരണ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ 1, 2, 3 എന്നീ വിധത്തിലുള്ളതാണ്. ലൈൻ സ്പേസ് അഡ്ജസ്റ്ററിന്റെ സാധാരണ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് 1, 2, 3 എന്നീ വിധത്തിലുള്ളതാണ്. ക്യാരേജ് ടെൻഷന്റെ മറ്റൊരു പേര് മെയിൻ സ്പ്രിംഗ് എന്നാണ്. ക്യാരേജ് ടെൻഷന്റെ മറ്റൊരു പേര് മെയിൻ സ്പ്രിംഗ് എന്നാണ്. ഹാൽഡ ടൈപ്പ്റൈറ്ററിൽ റിബൺ ചലിക്കുന്നത് ക്യാരക്ടർ കീ അമർത്തുമ്പോൾ മാത്രമാണ്. ഹാൽഡ ടൈപ്പ്റൈറ്ററിൽ റിബൺ ചലിക്കുന്നത് ക്യാരക്ടർ കീ അമർത്തുമ്പോൾ മാത്രമാണ്. എസ്കേപ്മെന്റ് വീലിനെ വലത്തോട്ട് നീക്കുന്നത് ബാക്ക് സ്പേസർ പാൾ ആണ്. എസ്കേപ്മെന്റ് വീലിനെ വലത്തോട്ട് നീക്കുന്നത് ബാക്ക് സ്പേസർ പാൾ ആണ്.